താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വിദഗ്ധ ഡോക്ടർ എൻ ആനന്ദവല്ലി കൂടി നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ ആനന്ദവല്ലി, ഇത്തരത്തിൽ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നു, പക്ഷെ അത് ഭക്ഷ്യവിഷബാധയേറ്റാണോ എന്നതിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എങ്കിൽ പോലും മരിച്ച രാഹുലിന് ആന്തരിക അവയവങ്ങളിലടക്കം അണുബാധയേറ്റിരുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ച റിപ്പോർട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ ഇന്ന് പ്രധാനമായും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രാഹുൽ ഭക്ഷണം വാങ്ങിക്കഴിച്ച അതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 6 പേർ അതേസമയത്ത് ചികിത്സ തേടിയിരുന്നു വിവിധ ഇടങ്ങളിൽ എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. താങ്കൾ എങ്ങനെ കാണുന്നു? ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്, എനിക്ക് കണക്ഷൻ കിട്ടണില്ല, അതുകൊണ്ടാണ് ഫോണിൽ കൂടി പറയേണ്ടി വന്നത്. ക്ലിയർ ആണ്, താങ്കൾക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ അതില് പിന്നെ ഭക്ഷ്യ വിഷബാധ ഉണ്ടാകുന്നതിന് ഇപ്പൊ 6 പേർക്കും കൂടി ഇന്നുണ്ടായ അന്നത്തെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതൊരു കാര്യം. കാരണം അന്ന് വന്ന സാധനം അല്ലല്ലോ ഇന്ന് വരുന്നത്. ഓ അത് ശരി. ആ അതെ, അന്ന് അവര് 5-6 പേർക്കപ്പം ഇത് അഫക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കഴിച്ചിട്ടാണെന്നുള്ളതിന് ആദ്യം തന്നെ തെളിവ് വേണോ? ഒന്നാമത് എനിക്ക് രണ്ടു കൂട്ടരുടെയും നമുക്ക് പറയാൻ പറ്റില്ല. ഇൻഡസ്ട്രി, അതായത് കടകളില് അവര് വൃത്തികേടായിട്ട് ചെയ്യുന്നു, ഞാൻ കണ്ടിട്ടില്ല ആ കട. പക്ഷെ നോർമലി ഈ ചിക്കന്റെ മീറ്റ്, ഞാൻ പണ്ട് പറഞ്ഞപ്പോഴേ ഇത് തന്നെ ഞാൻ പറയുന്നു, ചിക്കന്റെ മീറ്റ് കൊണ്ട് ഷവർമ പോലുള്ള സാധനം ഉണ്ടാക്കുമ്പം ചിക്കനിൽ എല്ലാവർക്കും അറിയാം ചിക്കനിൽ ധാരാളം അണുക്കൾ ഉള്ള ഒരു ഇതാണ്. കൂടാതെ അതിന്റെ ടെമ്പറേച്ചർ ഇപ്പൊ മഴയും വെയിലും മാറി മാറി വരുന്നത് വളരെ ഫേവറബിൾ ആയിട്ട് ആ അണുക്കൾ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള പെരുകാനുള്ള സാധ്യതകളും കൂടുതലുണ്ട്. അപ്പം ടെമ്പറേച്ചർ കറക്റ്റ് ആയില്ലെങ്കിൽ, അതായത് ഒരു 70 ഡിഗ്രി എബവ് ഇൻസൈഡ് പുറത്തായ പോരാ. വീണ്ടും ഞാൻ ഷവർമ്മയ്ക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് അതാണ്, ഇൻസൈഡിലേക്ക് ചെല്ലൂല ടെമ്പറേച്ചർ. ഓയിലൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ല ഫാറ്റി ആയിട്ടിരിക്കും, അത് തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇൻസൈഡ് ടെമ്പറേച്ചർ ഒരു 70 എബവ് ആയെങ്കിൽ മാത്രമേ ഇത് സേഫ് ആകത്തുള്ളൂ, അതൊരു കാര്യം. അത് പലപ്പോഴും പിന്നെ 2-hour rule അന്ന് പറഞ്ഞത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്, കാരണം ഇതാരും പാലിക്കണില്ല എന്നുള്ളതാണ് സത്യം. മയണൈസ് ഉണ്ടാക്കിയാലും എഗ്ഗ് ചേർത്തുകൊണ്ട് എല്ലാം അണുക്കളുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, കാരണം എഗ്ഗ് നല്ലൊരു സാധനമാണ്, ടേസ്റ്റ് ഉള്ള എല്ലാത്തിനും ചേർക്കുന്നതാണ്. ആൾക്കാർക്കറിയാലോ എഗ്ഗ് വൈറ്റ് ചേർക്കാത്ത ഭക്ഷണം കുറവാണ് നമ്മുടെ നാട്ടില്. അപ്പൊ അതിന് അതിൻ്റെതായ ക്യാരക്ടറൊക്കെ ഉണ്ട്, അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, അപ്പൊ അത് ചേർക്കും. പക്ഷെ ഇതെല്ലാം എഗ്ഗ് മുഴുവനും സാൽമണിലാണ് എന്ന് പറയുന്നതും നടക്കില്ല, കാരണം അത് ക്ലീൻ ചെയ്ത് തന്നെ എടുക്കണം. അപ്പൊ ഈ ഷവർമ ഉണ്ടാക്കുന്ന കടയിൽ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും, ഒരു കാര്യം. പിന്നെ ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള സൗകര്യം കുറവായിരിക്കും, 2-hour rule പാലിക്കുന്നതിനുള്ള സൗകര്യം കുറവായിരിക്കും. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അവിടുന്ന് കഴിച്ചിട്ടാ വന്നെന്ന് ഷുവറാക്കിയിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്തപ്പം അത് എന്തുകൊണ്ടും വരാം. പിന്നെ ഇതൊക്കെ ചീത്ത ആവാതിരിക്കാനും ഇൻസെക്ട്സ് ഫ്ലൈ ഒന്നും വരാതിരിക്കാനും, ഇപ്പൊ നമുക്കത് ഇന്നാളെ വലിയൊരു കടയിൽ നിന്ന് തന്നെ കഴിച്ചതിനകത്ത് പുഴുവിരുന്നു, ചിക്കൻ കഴിച്ചതിനകത്ത്. അപ്പൊ ഈ പുഴുവൊക്കെ അതിനകത്ത് വരുന്നത് ശരിക്കും ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻ വരുമ്പോഴാണ് വരുന്നത്. ഇവിടുത്തെ നമ്മുടെ ടെമ്പറേച്ചർ വളരെയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വളരെ പുഴുവായിട്ട് വരുന്നു, അതിനകത്ത് ഒരു ഫ്രൈഡ് സാധനത്തിനകത്ത് പുഴുവായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എന്തോരം അതിനകത്ത് വന്നിട്ടാണെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പൊ ബേസിക് ആയിട്ട് ഹൈജീൻ, അതിന്റെ ശുചിത്വം പാലിക്കാതിരിക്കുക, ടെമ്പറേച്ചർ ടൈം കൺട്രോൾ ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഈ ടെമ്പറേച്ചറും ടൈമും മിനിമത്തിൽ വെക്കുക. അത് ഒരു കടയിലും, ഈ ഷവർമ ഉണ്ടാക്കുന്ന കടയിലൊക്കെ ഫ്രീസർ ഇല്ല, ചില്ലറ ഇല്ല, ഒന്നുമില്ല. വളരെ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ടെമ്പറേച്ചർ ആരും മോണിറ്റർ ചെയ്യുന്നില്ല, ക്ലീൻ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഡിഫക്റ്റുകളുണ്ട്. ഇത് ബേസിക്കായിട്ട് ഇതിനെക്കുറിച്ച് നമ്മളെ ഫുഡ് സേഫ്റ്റി കമ്മിറ്റിയിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്തോരം ചെയ്യാനോ നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ എല്ലാവരോടും, എങ്ങനെയെങ്കിലും കുറെ ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ ഈ സുനാമി മീറ്റ് എന്നൊക്കെ പറയാം, അതിനകത്ത് ഷവർമ വരില്ല എന്ന് വിചാരിക്കാം, ആർക്കറിയാം. അതെ, വിശ്വാസമാണല്ലോ ഡോക്ടറെ ആനന്ദവല്ലി, എല്ലാം നമ്മളൊരു വിശ്വസിച്ചാണല്ലോ ഒരു കടയിൽ പോയി കഴിക്കുന്നത്. അവരെന്തൊക്കെ ഇപ്പൊ നമുക്കൊപ്പം